Hi everybody. ഒന്നുമില്ല, ഒരു സന്തോഷം. ഐ തോട്ട് ഐ വിൽ ഷെയർ വിത്ത് യു. നല്ലൊരു ദിവസം വെള്ളിയാഴ്ചയില് 3333 നമുക്ക് സ്വന്തമായി. എങ്ങനെ 3333 നല്ല ഒരു ഐശ്വര്യമായിട്ടുള്ള പൂജ. എന്നെ സ്നേഹിക്കുന്നവരും ഞാൻ സ്നേഹിക്കുന്നവരും കൂടെ ഉണ്ടായിരുന്നു. കുറെ പേര് കൂടെ ഞാൻ അങ്ങോട്ട് കുറെ സ്നേഹിക്കുന്ന കുറച്ചു പേരുണ്ട്. അവരും കൂടെ എന്റെ കൂടെ യാത്രയിലേക്ക് വരണം എന്ന് ഭയങ്കര ആഗ്രഹം. ലെറ്റ്സ് സീ ദ ഫ്യൂച്ചർ. ഗോഡ് ബ്ലെസ് ഓൾ. ശരി, എല്ലാവർക്കും ഞാൻ പറയുന്ന ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട് ആഗ്രഹങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ എനിക്കൊന്ന് ലാസ്റ്റ് ടൈം എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞാൽ എനിക്കൊരു 2 സീറ്റർ മേടിക്കുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് മനസ്സ് പോകുന്നില്ല. അത് മേടിക്കണം. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചാരിറ്റി വർക്ക് എനിക്ക് വളരെ വളരെ സന്തോഷം കൊടുക്കുന്നുണ്ട്. ബട്ട് ഇത് ശരി, 2 സീറ്റർ എടുക്കാം. വീട്ടിലും ഭയങ്കര കമ്പൽ ചെയ്തു. വീട്ടിലെ അമ്മ അച്ഛനെല്ലാം, അച്ഛൻ മരിച്ചു പോയി, ചേട്ടൻ എല്ലാവരും പറഞ്ഞു, നീ നിനക്ക് വേണ്ടി ജീവിച്ചിട്ട് എത്ര കാലമായി, നീ ഒരു കാറെങ്കിൽ കാരണം വെച്ചാൽ എനിക്ക് അതിൽ അത്ര വലിയ സന്തോഷമില്ല. ബട്ട് இந்த ഹൈബ്രിഡ് കണ്ടപ്പോൾ, ലെക്സസ് കണ്ടപ്പോൾ ഒരു സന്തോഷം വന്നു. ഒരു സ്റ്റേജ് ലൈഫിൽ ഒരു സ്റ്റേജുக்கு அப்புறம் നമുക്ക് എക്സൈറ്റ്മെൻറ്റ്സ് എല്ലാം എല്ലാ കാര്യത്തിലും ഉണ്ടാവില്ല. മനസ്സിലായല്ലോ? ഇപ്പോൾ ചെറുപ്പത്തിൽ സെക്കൻഡ് സ്റ്റാൻഡേർഡ് തേർഡ് സ്റ്റാൻഡേർഡ് படிக்கும்போது நம்ம கையில் பென்சில் அந்த சாக்லேருந்து பென்சில் கிட்டும்போது பயங்கர அற்புதமாக இருக்கும். அந்த பென்சில் கழிஞ்சு நமக்கு இங்கு பென்னுக்கு வேண்டியில் நான் 6 மாதம் தவந்திருக்கேன். அதுவும் ஹீரோ பென். அந்தந்த ஏஜில் அது எக்ஸைட்மெண்ட் தரும். அது കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരു പേനാക്ക് വേണ്ടി ഞാനും നീയും വഴക്കിടുവോ? ഇല്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നത്, ഒരു ലൈഫ് தான். അത്യാവശ്യം നിങ്ങൾ കടമകൾ ചെയ്യുക. പിന്നെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ ഇരിക്കുമ്പോൾ സെറ്റ് നെയിം. ഞാനൊരു നടനായിട്ടല്ല സംസാരിക്കുന്നത്, ആസ് എ ഫ്രണ്ടായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾക്കും ഇത് പറ്റും, കുറേ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏതാ എക്സൈറ്റ്മെൻറ്റോ, നിങ്ങൾക്ക് ഏതാ എന്താ പറയുക, ഒരു അത്ഭുതം തോന്നുന്നുണ്ടോ, നിങ്ങളുടെ മനസ്സ് അതിനകത്ത് പോകുന്നുണ്ടോ, അത് കാറാവട്ടെ വീടാവട്ടെ, വാട്ട് എവർ ഇറ്റ് ഈസ്, നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് മുമ്പോട്ട് പോയാൽ യു ക്യാൻ ഓൾസോ അച്ചീവ്. ഇറ്റ്സ് അബ്സല്യൂട്ട്ലി പൊല്യൂഷൻ ഫ്രീ കാറ്. ഓരളவுக்கு ഇപ്പം നമുക്ക് ഇരിക്കുന്ന പറയുകയാണെങ്കിൽ ഹൈബ്രിഡാണ്. ഒന്നാമത് നല്ല മൈലേജ് കിട്ടും. പിന്നെ സർവീസിന് പറയുമ്പോൾ വളരെ കുറവാണ്. പിന്നെ വരുന്ന ടെക്നോളജി എല്ലാവർക്കും അറിയാം. ലെക്സസ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ അത് നല്ല ഓടിക്കാം. പിന്നെ ലുക്ക് വേണ്ടേ? അതിൻ്റെ മേളിൽ കണ്ടിട്ടുണ്ടോ? ഭയങ്കര രസമാണ്. ഫുൾ മൂൺ ടോപ്പ് അറിയാം, എന്നെക്കാളും നിനക്കറിയാം. സോ അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ ഈ കാർ ആദ്യം പോയി കാണുന്നത് നൈറ്റ് ടൈമിലാണ് പോയി കണ്ടത്. അപ്പോൾ നൈറ്റ് ടൈമിൽ പോയി കാണുമ്പോൾ അകത്തിരിക്കുമ്പോൾ എന്തോ നമുക്ക് മാത്രം ഇതുപോലെ ലൈറ്റ് ഇട്ടതുപോലെ മേലിൽ മൂൺ ലൈറ്റ് ഇറങ്ങുന്നത്. സോ ഇറ്റ്സ് എ ഫെൻറ്റാസ്റ്റിക് തിങ്. അപ്പം മറ്റേ കാർ ഇപ്പോൾ എൻ്റെ അടുത്ത് ജാഗ്വാർ എടുക്കുമ്പോൾ ഫ്രണ്ടിൽ ഒരു പോർഷൻ, ബാക്കിൽ ഒരു പോർഷൻ മാത്രം ഇങ്ങനെ തുറക്കുള്ളൂ. പക്ഷേ ഈ കാറിൽ ഫസ്റ്റിലേൻ്റെ എൻഡ് വരെ ഫുൾ ഓപ്പൺ ആവും. വേണമെങ്കിൽ ഫുൾ ഡാർക്കും ആക്കാം. സോ അങ്ങനെ ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ എല്ലാമേ കംപ്ലീറ്റ്ലി ടച്ച്. ഇപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ആയാൽ പോലും എല്ലാം വിത്തിൻ ഹാൻഡ്സ്. പ്രത്യേകിച്ച് നിങ്ങളെ പോലെയല്ല, എന്നെ പോലെ അത്രയും മാർക്ക് എടുക്കാത്ത ആളുകൾ എക്സാമിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും ലെക്സസ്. സോ അതുകൊണ്ടാണ്. കളർ ഇഷ്ടപ്പെട്ടോ? പിന്നെ അതിനേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് നമ്പറാണ് 3333. ഇനി എവിടെ 3333 നമ്പർ കണ്ടാലും അകത്ത് ഞാനുണ്ടോ നിങ്ങൾ നോക്കാം. രാശിയ ഇമോഷനൊന്നുമില്ല, രാശിയ നോക്കാം. എത്ര രൂപ മുടക്കി ഈ ഒരു നമ്പർ കിട്ടാൻ? അത് പറയില്ലല്ലോ. അതെങ്ങനെ പറയും? വണ്ടി എത്ര വല്ലതും ചോദിക്കേ എത്ര അതും പറയില്ലല്ലോ.